Kottayam Jilla Panchayat Bharanam UDF in Nashtapettu. Kerala Congress Mani Vibhagam Stharathi Sakarias Kudravelil Jilla Panchayat President ayi Theranjedukkappettu. Sakarias Kudravelne Theranjedupil CPIM Pindunachu. CPI Vittu Ninnu. Joshi Philip Rajivich, DCC Pasundaya, Olivilana, Terenipunarana, President Sanatek, Congress, Sunday Pambadi, Malsripika, and Congress Tirimanam, Enal Sunday Pambadi Kedre, Kurulanga Division, La Sakria Skudrivili, Kerala Congressam, Stanarthi, Malsripichu, Congress Kerala Congress, Villal Mudalit, the CPM in the Arangangam Pindunachode, Pandran the Botan Lady, Sakria Skudrivili, President Diet, Terenipatu, Ega CPI Angam Vitan in the poll, PC Georgian, the Secular Party Angatenda voter, Asaduai. Congress Stanarthi Malsaricha, Sunday Pambadi Kilipichu, Etu Otagalana, Adesamayam, Kerala Congress in the Rashtriya Vanjayana Nairu, DCC President Joshi Philip in the Pradigaranam. Couldn't the Yangal Pradishitala, Drishapatra Madimangaloka Mandangalum, Edi Opatrik in the Regek, Mila Nalgum, Yanulana, Yangal Pradishit, or MB Adakam, Kerala Rashtriya, Etom Senior Rattle, Kayamani Adakam, Abradesa and Sarlam, Undakia, E agreement, at the Parikim and the Yangal Kadidi. At the Palikata Sajid take her to check her into the name. Adiendra, Ijilele, Congress, either Tom Yoga, Jernatra Garikal Tirimanu. Belier Matam in the Kottayam Panchayat, the Ranger Podu Woody, Kerala Rasti Tulunda. Congressuma Yadu Kararu Milanum, Minutes Kopiana, Vyaja Kararai, Congress, Virti Katanum, Kerala Congress of Nedaklum, Pradigirichu. Kerala Congress in the Bagatun, Uri Karar Langanum, Ikari Tilunditilla, Yangal Joshi Philippine Ria, Vishasan Gundri, Protaku Chidilla, then Soyan Dajivichu. Open eye on Dioru, Stana Taika, Yangal, Terrangel Pilmal Serikana, Avagasam, Rastia Party, and the Yangal Kunda, Avagasam, which Terrangel Pilmal Serichu on the Matrulu, other Karar Langanavilla, Tikachum Vyaja Pradanavana, Contest in the Tikachum Vyaja Pradanavana, Conquest in the Talamudrana Kulanatil, UDF in the Takarcha, Talkali Kamalan, the Telekundana, Kottayam Jilla Panchayatile, Bharanamattam, Kottayam Jilla Panchayatile, Bharanamattathilude, Conquest in one Tirichidiana, Levichirikunda. Opam Kerala Congress Nagatum, Cheri the Room Prosundim, EVGM Stikmanana, Dashtri and Richard Vilirutunda, TP Prashant, News Bureau, Kottayam. Kaimani Karnichi, the Rashtri Vanjanen, Umanjandim, Ramesh Chenitalim. Maniki UDF Vitabogan, Yadru Karno, Mila Irunavinum, Mani Narthiada, Avasarava the Brahma in the command of the Umanjandim, Ramesh Chenitalim, Kutipati. Rendu Dosan Mumbuvere, Illa Kajingalim Yojichum, Sahirichum, Mumbo to Boyver in Nale, Javila Dotana. With Chestamaya, Nalavada, Paradam. Either Rastriamai, Kartia, Uru, Kadutta, Manjani, I take Anan Sadik. They said Avila Mather and Richim, where I am Bohan, Lava, Munani, and UDF. Is Nagavali Rastri, Kachavada? Rashtriya Vanjaniyude Ashan Marana Congressukar and the KM Mani. Kottayathe Dharanayil Tanikko Jos K Maniko Oru Pangumillennum Mani Paranju. Kottayathe Madhyamangalode Samsarikkukayayirunnu Mani. Njangalkku angane onnumilla. Njangal ippo CPIyumayittu oru aalochana nadathittilla. Njangal CPIyumayittu aalochana nadathilla ennu avaru thanne parayunnu. Njangalkku nere povu CPIyum alla aarumayittu adu nere povunnengil nere povu. Charcha cheythu adinu maravallo undo. Young Lippa CP Milikunpoga, young Lady Manichan Dilla, young Jarcia, Chase Dilla, and DCC chose the Chuang is either. So young Kutino Yana Asabara, Congress, Congress and Do Kadar Langadam Narati in the Brand, young like Kedre, Ingene, Pradikuti, Narati, young like Vishuzika, Gulata Kachia, Yedna Barana, Ipa Congress Nerakan Marangi, Rikid, the Malarna, the Tupin, Tulimana. Mani Vakal of Verangulamai, Bijesha, Chair Nunda, Bijesha, Ubuksha Urupaka, the Congress, Mani, a part of Kutapatan Rabashata, little Anna, Adiham, Nis, some Pochrika, the Karangal, and the Labad Matu, I bent the Petta Karangal, which are the Garikin, the Endaka Karangal Anna, Ipatir Pashatala, the Hamparanikin. Congress Rashtriya Vanjakarana in the Ridi Lana Kamani and the Prasavana or Kirikan. Rashtriya Vanjanuda Asan Marana in the Anna Kamani Paramilikinism. The Karar Langana Martin Narthia Congress Mana, Kerala Congress Allah, Atrakulu in the Lake of Oda, Portas DCC, Yenam Kutin Ovis to the Matamulu, Yelti Sumai Yadri Vitala Sarpin, where Narthia, Pradeshikamaya Uru Tiriman Mana, Portas and Direct, Ati Irmanathil. K Maniko, Joke Maniko, Iparimola, Yadr Villa, Pankum Villa, Inum K Mani, Vestamaki, Munani Sarsakulum, the Nadir in Narnatria, Pimuito, Eldis Mito,
യാതൊരു വിധത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല. തന്റെ നിലപാട് നേരെ വാ നേരെ പോ എന്നത് മാത്രമാണ് എന്നും കെ എം മാണി വ്യക്തമാക്കിയിരിക്കുന്നു. കേരള കോൺഗ്രസിൽ ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട് യാതൊരു ഭിന്നതയും ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ബിജേഷ് നടുവിലാണ് വിവരങ്ങൾ നൽകിയത്. കേരള കോൺഗ്രസ് എം കാണിച്ചത് രാഷ്ട്രീയ വഞ്ചനയെന്ന് കെ പി സി സി പ്രസിഡന്റ് എം എം ഹസൻ. കോട്ടയത്തെ വഞ്ചന മാണി അറിഞ്ഞുകൊണ്ടല്ലെന്നും ജോസ് കെ മാണിയാണ് ഇതിന് പിന്നിലെന്നും എം എം ഹസൻ ആരോപിച്ചു. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ ദിവസങ്ങളിൽ കെ എം മാണിയുമായി ഉണ്ടാക്കിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവർ നൽകിയ ഉറപ്പ് ലംഘിച്ചിരിക്കുകയാണ്. ഇത് തികഞ്ഞ രാഷ്ട്രീയ വഞ്ചനയാണ്. കാരണം ഇത് മുന്നണി വിട്ടുപോയതുമായി ബന്ധപ്പെടുത്തേണ്ട കാര്യമല്ല, തികഞ്ഞ രാഷ്ട്രീയ വഞ്ചനയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ശ്രീ ജോസ് കെ മാണിയാണ് ഈ വഞ്ചനയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നിലപാട് ദൗർഭാഗ്യകരമെന്ന് ലീഗ് ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. കെ എം മാണി രാഷ്ട്രീയ വഞ്ചന കാണിച്ചിരിക്കുകയാണെന്ന് കെ മുരളീധരൻ MLA. കേരള കോൺഗ്രസുമായി കോൺഗ്രസിന് യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാക്ക മലന്നു പറന്നാലും കോട്ടയത്തിന് ജോസ് കെ മാണി വിജയിക്കില്ലെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. നെറികേടിന്റെ പര്യായമായി കെ എം മാണിയും മാർക്സിസ്റ്റ് പാർട്ടിയും മാറിയിരിക്കുക, ഇതൊരു രാഷ്ട്രീയ വഞ്ചനയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി കെ എം മാണിയെ വിശ്വസിച്ച് അദ്ദേഹം നേതൃത്വം നൽകുന്ന പ്രസ്ഥാനവുമായി കോൺഗ്രസ്സിന് ബന്ധമുണ്ടാവില്ല. അത് വളരെ വ്യക്തമായി കോൺഗ്രസിൻ്റെ നേതൃത്വം ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പിലും കെ എം മാണിയുടെ പാർട്ടിയുമായി യാതൊരു ബന്ധവും കോൺഗ്രസ്സിനുണ്ടാവില്ല. ഇനി നാളെ കാക്ക മലർന്ന് പറന്നാലും ജോസ് കെ മാണി കോൺഗ്രസ് സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയാവില്ല. സെൻകുമാറിനെ പോലീസ് മേധാവിയായി പുനർനിയമിക്കണമെന്ന ഉത്തരവിൽ വ്യക്തത തേടി സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ ഹർജി സമർപ്പിച്ചു. ഉത്തരവിൽ ഭേദഗതിയും വ്യക്തതയുമാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. പ്രധാനമായും രണ്ട് വിഷയങ്ങളിൽ വ്യക്തത ആവശ്യപ്പെട്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചിരിക്കുന്നത്. സെൻകുമാറിനെ പോലീസ് മേധാവി സ്ഥാനത്തു നിന്നും മാറ്റി ലോക്നാഥ് ബെഹ്റയെ നിയമിച്ച June 1 ഉത്തരവ് സുപ്രീംകോടതി റദ്ദാക്കിയിരുന്നു. അതേ ഉത്തരവിൽ പരാമർശിക്കുന്ന DGP മാരായ ജേക്കബ് തോമസ്, ശങ്കർ റെഡ്ഡി എന്നിവരുടെ നിയമനങ്ങൾ റദ്ദാക്കപ്പെടുമോ എന്ന കാര്യത്തിൽ സുപ്രീംകോടതി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ലോക്നാഥ് ബെഹ്റയെ പഴയ സ്ഥാനത്തേക്ക് നിയമിക്കണമോ എന്ന കാര്യത്തിലും കോടതിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ മറുപടി പ്രതീക്ഷിക്കുന്നു. നിയമനം നൽകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ചീഫ് സെക്രട്ടറിക്കെതിരെ സെൻകുമാർ നൽകിയ കോടതിയലക്ഷ്യ ഹർജി വെള്ളിയാഴ്ച സുപ്രീംകോടതി പരിഗണിക്കുന്നുണ്ട്. അന്നേ ദിവസം സംസ്ഥാനത്തിന്റെ ആവശ്യവും സുപ്രീംകോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് സർക്കാർ നീക്കം. വ്യക്തത ആവശ്യപ്പെട്ട് സുപ്രീംകോടതിയെ സമീപിക്കുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാർ AG യുടെയും മുതിർന്ന അഭിഭാഷകരുടെയും നിയമോപദേശം തേടിയിരുന്നു. ന്യൂസ് ബ്യൂറോ, ദില്ലി. സംസ്ഥാന സർക്കാരുമായി ഏറ്റുമുട്ടലില്ലെന്ന് TP സെൻകുമാർ. പ്രതിപക്ഷത്തിന് താൻ ഒരു വിവരവും ചോർത്തി നൽകിയിട്ടില്ല. വിവരാവകാശ പ്രകാരമാണ് തനിക്ക് പോലും വിവരങ്ങൾ ലഭിച്ചത്. DGP നിയമനം സംബന്ധിച്ച് തനിക്ക് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും സെൻകുമാർ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു. ആ രേഖകൾ വാസ്തവത്തിൽ മറ്റു പലരുമാണ് എനിക്ക് തന്നത്. കാരണം ഇതിലെ റൈറ്റ് ടു ഇൻഫർമേഷൻ അനുസരിച്ച് 3 ഫയലിൻ്റെ ഞാനല്ല എടുത്തത്, എനിക്ക് മറ്റു പലരും എടുത്ത് വളരെ അതുകൊണ്ടാണ് എനിക്ക് വളരെ സമയമെടുത്തത് കിട്ടാനായിട്ട്. പിന്നെ ഈ രേഖകളെല്ലാം ഈ പറയുന്ന 3 ഫയലിൻ്റെ രേഖകൾ, അതായത് പുട്ടിങ്ങൽ ഫയലിൻ്റെയും ജിഷയുടെയും പിന്നെ എന്നെ മാറ്റുന്ന ഫയലിൻ്റെയും, ഇതെല്ലാം നമ്മൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുള്ള എല്ലാ അഡ്വക്കേറ്റ് നമ്മുടെ അഡ്വക്കേറ്റ്സിനും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എൻ്റെ അഫിഡവിറ്റ്സിലെ പ്രധാന ഭാഗങ്ങളാണ് അതൊക്കെ. മുൻ DGP TP സെൻകുമാർ കോടതി അലക്ഷ്യം നടത്തിയതായി പരാതി. പന്തളം സ്വദേശിയായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ ഇടിക്കുള വർഗീസിനെ പോലീസ് കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് അന്വേഷിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം സെൻകുമാർ നടപ്പാക്കിയില്ലെന്നാണ് പരാതി. സെൻകുമാറിനെതിരെ ഇടിക്കുള വർഗീസ് ഹൈക്കോടതിയിൽ കോടതിയലക്ഷ്യ നടപടിക്ക് ഹർജി നൽകി. DGP സ്ഥാനത്ത് നിയമിക്കണമെന്ന സുപ്രീംകോടതി വിധിയുണ്ടായിട്ടും സർക്കാർ നടപ്പിലാക്കാത്തത് കോടതിയലക്ഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന സെൻകുമാർ, താൻ DGP ആയിരുന്ന കാലത്ത് നടത്തിയ കോടതിയലക്ഷ്യത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവന്നത്. പന്തളം സ്വദേശിയായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ ഇടിക്കുള വർഗീസിനെ കള്ളക്കേസിൽ കുടുക്കി പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തത് പോലീസിന്റെ വീഴ്ചയാണെന്നും സംഭവത്തെക്കുറിച്ച് വീണ്ടും ഗൌരവമായി അന്വേഷിക്കണമെന്നും ഹൈക്കോടതി അന്നത്തെ DGP TP സെൻകുമാറിന് നിർദ്ദേശം നൽകിയത് 2016 ജനുവരി 14. പോലീസിന്റെ നടപടി ഒരു ഗൂഢാലോചനയാണെന്ന് കണ്ടെത്തിയ ജസ്റ്റിസ് കെമാൽ പാഷയാണ് വീണ്ടും അന്വേഷണം നടത്താൻ ഉത്തരവിറക്കിയിരുന്നത്. എന്നാൽ 5 മാസക്കാലത്തോളം ഈ കേസിനെ കുറിച്ച് യാതൊരു അന്വേഷണവും നടത്താതെ കോടതിയലക്ഷ്യ നടപടിയായിരുന്നു സെൻകുമാർ നടത്തിയതെന്നാണ് ഇടുക്കുള വർഗീസ് പറയുന്നത്. കോടതിയലക്ഷ്യം നടത്തിയ സെൻകുമാറിനെതിരെ വീണ്ടും ഹൈക്കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇടുക്കുള പറഞ്ഞു. ഇതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് അന്നത്തെ DGP ശ്രീ TP സെൻകുമാർ ഞാൻ 2/6/2015 പരാതി നൽകി.
പക്ഷേ ആറ് മാസം കഴിഞ്ഞിട്ടും യാതൊരു അന്വേഷണവും നടന്നില്ല. അന്വേഷിക്കത്തില്ലെന്ന് ഞാൻ ഇൻഡയറക്റ്റായിട്ട് അറിഞ്ഞു. അതിനുശേഷം ഞാൻ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയി ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബി കമാൽ പാഷയുടെ ഓർഡർ അനുസരിച്ച് ഓർഡർ 14/1/2016 ഓർഡർ കിട്ടിയിരിക്കുക. ഇതിനെപ്പറ്റി അന്വേഷിക്കണമെന്നും എൻ്റെ പരാതി സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്നും അതിനെപ്പറ്റി അന്വേഷിക്കാതിരുന്ന് പോലീസിൻ്റെ ഭാഗത്തുള്ള വീഴ്ചയാണെന്നും അതിനെപ്പറ്റി ഇമ്മീഡിയറ്റ് ആയിട്ട് ആ വാക്ക് ഇതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് പിന്നെ അന്വേഷിക്കണമെന്നും സ്റ്റേറ്റ് പോലീസ് ചീഫ് ആയിട്ടുള്ള ടി പി സെൻകുമാറിന് ഓർഡർ കൊടുത്തു. 2016 ജൂൺ മാസത്തിൽ അദ്ദേഹം വിരമിക്കുന്ന അല്ലെങ്കിൽ സാധനം ഒഴിയുന്ന സമയത്ത് വരെ അത് അന്വേഷിച്ചില്ല. അതിനുശേഷം അത് ആ ഫയൽ മാറ്റിയില്ല എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഞാൻ ജനുവരി മാസത്തിൽ കണ്ടംപ്റ്റ് കോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകനായ തന്നെ കള്ളക്കേസിൽ കുടുക്കിയ പോലീസ് നടപടിക്കെതിരെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്കും ഇടിക്കുള പരാതി നൽകിയിരുന്നു. റിവ്യൂ ആൻഡ് റിപ്പോർട്ട് എന്ന പരാതിയിൽ ചെന്നിത്തല എഴുതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. വീണ്ടും ഈ വിഷയം ഇപ്പോൾ ചർച്ചയായതോടെ ഭയപ്പാടോടെയാണ് ജീവിക്കുന്നതെന്നാണ് ഇടിക്കുള പറയുന്നത്. അരുണാചൽ പ്രദേശിൽ ചെന്ന് ആദിവാസി യുവാവിനെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്നതായിരുന്നു ഇടിക്കുളയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് കണ്ടെത്തിയ കേസ്. എന്നാൽ ഈ പരാതി കള്ളക്കേസാണെന്ന് കണ്ടെത്തിയ അസം ഹൈക്കോടതി കേസ് തള്ളിയതിന്റെ പിറ്റേ ദിവസമായിരുന്നു പന്തളം പോലീസ് ഇതേ കേസിൽ ഇടിക്കുളയെ അറസ്റ്റ് ചെയ്തത്. ബിജേഷ് നടുവിൽ പത്തനംതിട്ട. തടവ് ശിക്ഷ ലഭിച്ച ഡോക്ടർമാരെ ജയിലിൽ അയക്കാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നടപടിയിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിക്ക് അതൃപ്തി. മുൻ ആരോഗ്യ വകുപ്പ് ഡയറക്ടർമാരായ വി കെ രാജൻ, ശൈലജ എന്നിവരെ ചികിത്സിച്ച ഡോക്ടർമാരോട് നാളെ നേരിട്ട് ഹാജരാകാനും കോടതി നിർദ്ദേശിച്ചു. 2001-2003 കാലയളവിൽ അനാവശ്യമായി വാക്സിൻ വാങ്ങിക്കൂട്ടി സർക്കാരിന് 1.5 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ കേസിലാണ് ഇരുവർക്കും 5 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയും തിരുവനന്തപുരം വിജിലൻസ് കോടതി ശിക്ഷ വിധിച്ചത്. എന്നാൽ ഇവരെ ജയിലിൽ പ്രവേശിപ്പിക്കുന്നതിന് പകരം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇക്കാര്യം കോടതിയെ അറിയിച്ചതുമില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വിജിലൻസ് കോടതി നിർദ്ദേശവും നൽകിയിരുന്നു. പ്രതികൾ സ്വാധീനമുപയോഗിച്ച് നിയമനടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായി സംശയിക്കുന്നുവെന്ന് വിജിലൻസ് എസ് പി ആർ സുകേശൻ നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. വി കെ രാജൻ, ശൈലജ എന്നിവരെ പരിശോധിച്ച ഡോക്ടർമാർ നാളെ നേരിട്ട് ഹാജരാകാനും കോടതി നിർദ്ദേശിച്ചു. പ്രതികളെ ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ നിന്നുള്ള ഡോക്ടർമാരെ കൊണ്ട് പരിശോധിപ്പിച്ച് വിശദമായ റിപ്പോർട്ട് നാളെ ഹാജരാക്കാനും കോടതി വിജിലൻസിന് നിർദ്ദേശം നൽകി. മെഡിക്കൽ സംഘത്തിന്റെ പരിശോധനയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥൻ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. കെഎസ്ആർടിസിയിലെ മെക്കാനിക്കൽ ജീവനക്കാരുടെ സമരം പിൻവലിച്ചു. രാവിലെ ഷിഫ്റ്റിൽ എത്താതിരുന്ന 68 സ്ഥിരം ജീവനക്കാരെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. സമരം ചെയ്യുന്നവർക്കെതിരെ എസ്മ പ്രകാരം നടപടികൾ സ്വീകരിക്കുമെന്ന് കെഎസ്ആർടിസി എം ഡി രാജമാണിക്കം നേരത്തെ അറിയിച്ചിരുന്നു. ഇരട്ട ഡ്യൂട്ടി ഒഴിവാക്കിയ തീരുമാനത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഒരു വിഭാഗം കെഎസ്ആർടിസി മെക്കാനിക്കൽ ജീവനക്കാർ സമരവുമായി മുന്നോട്ട് പോയത്. കഴിഞ്ഞ ദിവസം മന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പ്രധാന സംഘടനകൾ സമരം അവസാനിപ്പിച്ചിരുന്നു. ഇന്നത്തെ സമരം ദീർഘദൂര സർവീസുകളെയും ബാധിച്ചു. അതിനിടെ ജോലിക്ക് ഹാജരാകാതെ സമരവുമായി മുന്നോട്ട് പോയ ജീവനക്കാർക്കെതിരെ മാനേജ്മെന്റും നിലപാട് കടുപ്പിച്ചു. 750 പേരിൽ 550 പേരാണ് ഇന്ന് ജോലിക്ക് ഹാജരായത്. ജോലിക്ക് ഹാജരാകാതിരുന്ന 68 പേരെ കെഎസ്ആർടിസി എം ഡി രാജമാണിക്യം സസ്പെൻഡ് ചെയ്തു. ഈ സാഹചര്യത്തിലാണ് സമവായത്തിന്റെ പാതയിലേക്ക് ജീവനക്കാർ എത്തിയതും കെഎസ്ആർടിസി എം ഡിയുമായി കൂടിക്കാഴ്ച നടത്തിയതും. 10 ദിവസത്തിനകം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് രാജമാണിക്യം ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. വിശ്രമസ്ഥലവും ഭൌതിക സാഹചര്യവും ഒരുക്കും, രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നവർക്ക് സൂപ്പർഫാസ്റ്റിൽ വീട്ടിലേക്ക് പോകാനുള്ള സൌകര്യമൊരുക്കും എന്നിവയും മാനേജ്മെന്റ് ഉറപ്പു നൽകിയിട്ടുണ്ട്. അതേസമയം മന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷവും ഒരു വിഭാഗം മെക്കാനിക്കൽ ജീവനക്കാർ സമരവുമായി മുന്നോട്ട് പോയതിനെതിരെ പ്രതിഷേധം ശക്തിപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ് സമരത്തിന് പരിസമാപ്തിയായത്. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനത്തിൽ യാതൊരു സ്തംഭനാവസ്ഥയുമില്ലെന്ന് മന്ത്രി പി തിലോത്തമൻ നിയമസഭയെ അറിയിച്ചു. വാതിൽപ്പടി വിതരണം അടുത്ത മാസം 7 ജില്ലകളിൽ ആരംഭിക്കുന്നതോടെ ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കാനാകുമെന്ന് മന്ത്രി സഭയെ അറിയിച്ചു. അതേസമയം പൊതുവിതരണ സംവിധാനത്തിൽ പാളിച്ചെന്നാരോപിച്ച് നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. മണ്ണെണ്ണയുടെയും പഞ്ചസാരയുടെയും വിഹിതം കേന്ദ്രം വൻതോതിൽ വെട്ടിക്കുറയ്ക്കുന്നുവെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി പി തിലോത്തമൻ. റേഷൻ വിതരണത്തിൽ നിലവിൽ സ്തംഭനാവസ്ഥയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. റേഷൻ വ്യാപാരികൾക്ക് നിശ്ചിത വരുമാനം ഉറപ്പാക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ധനമന്ത്രി ഭക്ഷ്യവകുപ്പിന് ആവശ്യമായ പണം നൽകുന്നില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. സപ്ലൈകോ ഉദ്യോഗസ്ഥരും കരിഞ്ചന്തക്കാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം അന്വേഷിക്കണമെന്ന് നോട്ടീസ് നൽകിയ അനൂപ് ജേക്കബ് ആവശ്യപ്പെട്ടു. അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി നിലവിൽ വന്ന ശേഷം 101 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമൂഹ മാധ്യമങ്ങളുടെയും വിവരസാങ്കേതിക വിദ്യയുടെയും ദുരുപയോഗം സംസ്ഥാനത്ത് വർദ്ധിച്ചതായി മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. ജമ്മുകാശ്മീരിൽ ഇന്ത്യൻ ജവാന്മാരെ പാകിസ്ഥാൻ തലയെറുത്ത് കൊലപ്പെടുത്തിയതിനെ അപലപിച്ച് നിയമസഭ പ്രമേയം പാസാക്കി.
പ്രതിപക്ഷത്തിന്റെ നിലപാട് ഇന്നലെ പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞല്ലോ, സഭാ നടപടികളുമായി സഹകരിക്കുമെന്ന്. ടി പി സെൻകുമാറിനെ പോലീസ് മേധാവിയായി നിയമിക്കാത്ത സർക്കാർ നിലപാടിനെതിരെയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തോടെയാണ് നിയമസഭ ആരംഭിച്ചത്. സഭ നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ നടത്തിക്കൊണ്ടുപോകാമെന്നും ഇല്ലെങ്കിൽ മറിച്ചൊരു തീരുമാനമെടുക്കണമെന്നും സ്പീക്കറോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. സാർ, ഇവിടെ സഭ നടത്തിക്കൊണ്ടുപോകുകയാണെങ്കിൽ സഭ നടത്തിക്കൊണ്ടുപോകണം, അല്ലെങ്കിൽ അല്ലാത്ത നിലപാടെടുക്കണം. ഇത്തരം വിഷയങ്ങൾ ശൂന്യവേളയിൽ ഉന്നയിക്കാമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തരുതെന്ന് സ്പീക്കറും നിലപാടെടുത്തതിനെ തുടർന്ന് പ്രതിപക്ഷ പ്രതിഷേധം ശമിച്ചു. സംസ്ഥാനത്ത് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി നിലവിൽ വന്ന ശേഷം 101 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി സഭയെ രേഖാമൂലം അറിയിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ സമൂഹമാധ്യമങ്ങൾ, വിവരസാങ്കേതിക വിദ്യ, ഡിജിറ്റൽ ടെക്നോളജി എന്നിവയുടെ ദുരുപയോഗം സംസ്ഥാനത്ത് വർദ്ധിച്ചതായും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. ജമ്മുകശ്മീരിൽ ഇന്ത്യൻ ജവാന്മാരെ പാകിസ്ഥാൻ തലയെറുത്ത് കൊലപ്പെടുത്തിയതിനെ അപലപിച്ച് നിയമസഭ പ്രമേയം പാസാക്കി. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. സുപ്രീംകോടതി വിധിയെ തുടർന്ന് സംസ്ഥാനത്ത് അടച്ചുപൂട്ടിയ പാതയോരത്തെ 102 മദ്യശാലകൾ വീണ്ടും തുറന്നു. ബിയർ, വൈൻ പാർലറുകൾ, ബാറുകൾ, ക്ലബ്ബുകൾ എന്നിവയുൾപ്പെടെയാണ് ഇത്. 66 കള്ളുഷാപ്പുകളും തുറന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ദേശീയ സംസ്ഥാന പാതയോരത്തെ 500 മീറ്റർ പരിധിയിലുള്ള 800-ലധികം മദ്യശാലകൾ സുപ്രീംകോടതി വിധിയെ തുടർന്ന് അടച്ചുപൂട്ടിയിരുന്നു. ഹൈക്കോടതി വിധി ഉൾപ്പെടെയുള്ളവയെ തുടർന്ന് ഇവയിൽ 102 എണ്ണമാണ് വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. 93 ബിയർ വൈൻ പാർലറുകളും 5 ക്ലബ്ബുകളും 4 ബാറുകളുമാണ് ഇതിൽ ഉൾപ്പെടുക. ഇതോടെ സംസ്ഥാനത്ത് 376 ബിയർ ആൻഡ് വൈൻ പാർലറുകളും 26 ബാറുകളും 21 ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നുണ്ട്. സുപ്രീംകോടതി വിധിയെ തുടർന്ന് അടച്ചുപൂട്ടിയ 1126 കള്ളുഷാപ്പുകളിൽ 66 എണ്ണം തുറന്നതായി എക്സൈസ് വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു. ബാക്കിയുള്ളവ നിയമാനുസൃതമായി തുറക്കാൻ നടപടിയെടുക്കുമെന്നും കെദാസിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി മന്ത്രി അറിയിച്ചു. സുപ്രീംകോടതി വിധി മറികടക്കാൻ ദേശീയ സംസ്ഥാന പാതകൾ ജില്ലാപാതകളാക്കി മാറ്റില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ കടന്നുപോകുന്ന തമിഴ്നാട്ടിലേക്കുള്ള പാത ജില്ലാപാതയാക്കി തരംതാഴ്ത്താൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടില്ലെന്നും എം വിൻസെന്റിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ നിന്നും ജിതിൻ ചന്ദ്രൻ. കാസർകോട്ടും സമീപ ഗ്രാമപഞ്ചായത്തുകളിലും ജലഅതോറിറ്റിയുടെ ജലവിതരണം പൂർണ്ണമായി നിലച്ചിട്ട് 2 ആഴ്ച പിന്നിട്ടു. ചന്ദ്രഗിരി പുഴയിലെ നീരൊഴുക്ക് നിലച്ചതിനെ തുടർന്നാണിത്. ചന്ദ്രഗിരി പുഴയിലെ സ്ഥിരം തടയണ നിർമ്മാണ പദ്ധതി യാഥാർത്ഥ്യമാകാത്തതിനെ തുടർന്നാണ് മറ്റൊരു ജില്ലാ ആസ്ഥാനത്തിനും ഇല്ലാത്ത രൂക്ഷമായ കുടിവെള്ള പ്രശ്നം കാസർകോട്ടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് 3 പതിറ്റാണ്ടുകളായി അനുഭവിക്കേണ്ടി വരുന്നത്. കുടിവെള്ള ലഭ്യതയുടെ കാര്യത്തിൽ കാസർഗോഡിനുള്ള ഗതികേട് മറ്റൊരു ജില്ലാസ്ഥാനത്തിനും സംസ്ഥാനത്തുണ്ടാകില്ല. കാസർഗോഡ് നഗരത്തിലും സമീപ ഗ്രാമപഞ്ചായത്തുകളിലും ജലഅതോറിറ്റി ജലവിതരണം പൂർണ്ണമായി നിർത്തിയിട്ട് 2 ആഴ്ചയായി. ഗാർഹിക ഉപയോഗത്തിനു പോലും സാധിക്കാത്ത വിധം ഉപ്പിന്റെ അളവ് കലർന്നതിനെ തുടർന്നാണ് ജലവിതരണം പൂർണ്ണമായി നിർത്തിവെച്ചത്. ചന്ദ്രഗിരിപ്പുഴയിലെ ബാവിക്കരക്കടവിൽ നിന്നാണ് ജലഅതോറിറ്റി വെള്ളം പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ച് വിതരണം നടത്തി വന്നിരുന്നത്. ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ കഴിഞ്ഞ 30 വർഷമായി ജലഅതോറിറ്റി ചന്ദ്രഗിരിപ്പുഴയിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചു വരികയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നീരൊഴുക്ക് നിലയ്ക്കുന്നതിനാൽ താൽക്കാലിക തടയണയിലേക്ക് ഉപ്പുവെള്ളം കയറുക പതിവാണ്. സ്ഥിരം തടയണ നിർമ്മാണത്തിന് 1 പതിറ്റാണ്ടായി ശ്രമം തുടരുന്നുവെങ്കിലും ഇനിയും യാഥാർത്ഥ്യമായില്ല. പ്രശ്നപരിഹാരത്തിന് അധികൃതർ നൽകുന്നത് വെറും വാഗ്ദാനം മാത്രം. ജല അതോറിറ്റി ജലവിതരണം നിർത്തിയെങ്കിലും ഫലപ്രദമായ ബദൽ സംവിധാനം ഇല്ലാത്തതിനാൽ കാസർകോട്ട് ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ്. സുരഭി റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മധു എസ് നായർ: വീടുകൾ തോറും മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ ലോറികളിൽ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബാവിക്കരയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തടയണ നിർമ്മിക്കാനും അതിനാവശ്യമായ ഒരു മോണിറ്ററിംഗ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ 1 വർഷം കൊണ്ട് തന്നെ പൂർത്തിയാക്കി ഗവൺമെന്റ് വളരെ കരുതലോടുകൂടി നടത്തേണ്ടതുണ്ട് എന്നാണ് നമുക്ക് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. വെള്ളം വില കൊടുത്തു വാങ്ങുവാൻ സ്വകാര്യ ജലവിതരണക്കാരുടെ സേവനം പോലും ലഭ്യമല്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ കാസർകോട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ കാസർകോട്. തൃശൂർ പൂരം സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് നടക്കും. അനുമതി ലഭ്യമാകാൻ കാലതാമസമുണ്ടായതോടെ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് തിരുവമ്പാടി പാറമേക്കാവ് ദിവസങ്ങൾ വെടിക്കെട്ടിനായി ഒരുങ്ങുന്നത്. ശബ്ദ തീവ്രത കുറച്ച് വർണ്ണങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള കരിമരുന്ന് പ്രയോഗമാണ് ഇക്കുറി ഒരുക്കുക. തൃശൂരിലെത്തിയ കേന്ദ്ര സംഘം പൂരം സംഘാടകർക്കും ജില്ലാ ഭരണകൂടത്തിനും ദുരന്ത നിവാരണ പരിശീലനം നൽകി. നിയന്ത്രണങ്ങൾക്ക് വിധേയമായി കർശന നിരീക്ഷണത്തിലാണ് ഇക്കുറി തൃശൂർ പൂരം സാമ്പിൾ വെടിക്കെട്ട് നടക്കുക. അമിട്ട, കുഴിമിന്നൽ, ഗുണ്ട് എന്നിവയുടെ വലിപ്പത്തിലും തീവ്രതയിലും നിബന്ധനകൾ കർശനമാക്കിയതോടെ കരാറുകാർ സൂക്ഷ്മതയോടെയാണ് നിർമ്മാണം ആരംഭിച്ചത്. കേന്ദ്ര എക്സ്പ്ലോസീവ് വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ വെടിക്കോപ്പുകൾ ഒരുക്കുന്നത്. 8 ഇഞ്ച് വ്യാസത്തിന് താഴെയാണ് എല്ലാ ഇനങ്ങളും. ശബ്ദത്തിലെ ചില നിയന്ത്രണങ്ങൾ വന്ന കാരണം നമ്മൾ അതിനെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട്
കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാം, അതിൽ അപ്പോൾ കൂടുതൽ വർണ്ണത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഡൈനാമിറ്റിന്റെയും നിരോധിത രാസവസ്തുവായ പൊട്ടാസ്യം ക്ലോറൈറ്റിന്റെയും ഉപയോഗം തടഞ്ഞ സുരക്ഷിതമായി വെടിക്കെട്ടൊരുക്കാൻ കേന്ദ്ര സംഘത്തിന്റെയും നിരീക്ഷണം ഉണ്ടാകും. So as a part of disaster management, we had to take note of that huge amount of explosive and fireworks has been involved. തൃശൂരിലെത്തിയ കേന്ദ്ര സംഘം ജില്ലാ ഭരണകൂടത്തിനും ദേവസ്വങ്ങൾക്കും ദുരന്ത നിവാരണ പരിശീലനം നൽകി. തേക്കിൻകാട് മൈതാനത്ത് നിർമ്മാണം പൂർത്തിയായ ഫയർ ഹൈഡ്രന്റിന് പുറമെ മറ്റ് സംവിധാനങ്ങളും സംഘം ഉറപ്പുവരുത്തും. വെടിക്കെട്ടിന് മുമ്പ് വീണ്ടും സാമ്പിളുകൾ ശേഖരിച്ച പരിശോധനക്കായി നൽകും. വൈകിട്ട് 7 മണിക്കാണ് സാമ്പിൾ വെടിക്കെട്ട്. ന്യൂസ് ബ്യൂറോ തൃശൂർ.